ബഹ്റൈനിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 6000 പേർ മൂന്നാം ഘട്ട കോവിഡ് വാക്സിൻ ക്ലിനിക്കൽ പരീക്ഷണങ്ങളിൽ പങ്കാളികളായി. പരീക്ഷണത്തിൽ പങ്കെടുക്കാനുള്ള മികച്ച പ്രതികരണം പരിഗണിച്ചാണ് എണ്ണം വർദ്ധിപ്പിക്കുന്നതെന്ന് BDF ഹോസ്പിറ്റലിലെ സാംക്രമിക രോഗ വിദഗ്ധനും കോവിഡ് പ്രതിരോധത്തിനുള്ള നാഷണൽ ടാസ്ക് ഫോഴ്സ് അംഗവുമായ ലഫ്റ്റനന്റ് കേണൽ മനാഫ് അൽ ഖത്താനി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ബഹ്റൈനിൽ കോവിഡ് വാക്സിൻ പരീക്ഷണത്തിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ തീരുമാനിച്ചു. 17,000 പേരെയാണ് അധികമായി ഉൾപ്പെടുത്തുക. 6,000 വോളണ്ടിയർമാരിൽ പരീക്ഷണം നടത്തുവാനാണ് നേരത്തെ ലക്ഷ്യമിട്ടത്. കഴിഞ്ഞ ദിവസം ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിരുന്നു. പരീക്ഷണത്തിൽ പങ്കെടുക്കുവാനുള്ള മികച്ച പ്രതികരണം പരിഗണിച്ചാണ് എണ്ണം വർദ്ധിപ്പിക്കുന്നതെന്ന് BDF ഹോസ്പിറ്റലിലെ സാംക്രമിക രോഗ വിദഗ്ധനും കോവിഡ് പ്രതിരോധത്തിനുള്ള നാഷണൽ ടാസ്ക് ഫോഴ്സ് അംഗവുമായ ലഫ്റ്റനന്റ് കേണൽ മനാഫ് അൽ ഖത്താനി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 18 വയസ്സിന് മുകളിൽ ുള്ളവർക്ക് ബഹ്റൈൻ ഇന്റർനാഷണൽ എക്സിബിഷൻ ആൻഡ് കൺവെൻഷൻ സെന്ററിലെ 4-ാമത്തെ ഹാളിൽ രാവിലെ 8-നും രാത്രി 10-നുമിടയിലെത്തി പരീക്ഷണത്തിൽ പങ്കാളികളാകാം. വിശദമായ ആരോഗ്യ പരിശോധന നടത്തിയാണ് യോഗ്യരായവരെ തിരഞ്ഞെടുക്കുന്നത്. രോഗ പ്രതിരോധത്തിന് 1 ഒക്ടോബർ വരെ എല്ലാവരും തികഞ്ഞ ജാഗ്രത പുലർത്തണമെന്ന് ആരോഗ്യ മന്ത്രാലയത്തിലെ അണ്ടർ സെക്രട്ടറി ഡോക്ടർ വലീദ് അൽ മന്ന പറഞ്ഞു. കോവിഡ് കേസുകൾ വർദ്ധിച്ച സാഹചര്യത്തിലാണ് മുൻകരുതൽ ശക്തമാക്കുവാനുള്ള ആഹ്വാനം. ജോമോൻ കുരിശിങ്കൽ 24 ബഹ്റൈൻ.